ഹേയ് ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ജസ്മീസ് വേൾഡ്. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ വ്ളോഗുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ്, അതും ഹസ്ബൻഡിൻ്റെ ഫാമിലിയായിട്ട് പോയിട്ട് ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. അപ്പോൾ മൂന്നാല് ദിവസം മുന്നേ ഉള്ളതാണ്, അപ്പോൾ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ എന്തല്ല, എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ല, ഞാനും നല്ല പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ആർക്കെങ്കിലും കുറച്ചാൾക്ക് യൂസ്ഫുൾ ആകും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് അടിക്കാണ്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യട്ടാ. പിന്നെ ഇതാ അങ്ങനെ നമ്മൾ കണ്ണൂർ നിക്ഷാനിൽ പോയിട്ടാണുള്ളത്. നിക്ഷാനിലിപ്പോൾ ഓണത്തിൻ്റെ ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നല്ല അടിപൊളി എക്സൈറ്റിംഗ് ഓഫേഴ്സ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും പിന്നെ രണ്ട് പെങ്ങന്മാരും എല്ലാം പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോയിട്ടുള്ളത് ജസ്റ്റ് ഒരു മിക്സി എടുക്കാൻ വേണ്ടിയിട്ടുള്ളതിനും, പക്ഷേങ്കിൽ അടുത്ത ഓഫറും കാര്യങ്ങളും കണ്ടിട്ട് നമ്മൾ വേറെയും പാത്രങ്ങളും ടി വി അങ്ങനത്തെ എല്ലാം എടുത്തിട്ടുണ്ടേനു. അപ്പോൾ എന്താക്കാ, എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ തന്നെ ശ്രമിക്കുക കേട്ടോ. ഫുള്ള് ഞാൻ ഓരോന്നിനെ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്, ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ മോൻ്റെ സൗണ്ട് കേൾക്കുക, ജസ്റ്റ് ഇഗ്നോർ ചെയ്യട്ടാ. എന്താ പറയുക, ഓൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. സോ ഫസ്റ്റ് ടൈം നമ്മൾ പോയിട്ടുള്ളത് മിക്സീൻ്റെ സെക്ഷനിലേക്കേനു. അപ്പോൾ ഫസ്റ്റ് തന്നെ മിക്സി നോക്കാമെന്ന് വിചാരിച്ച്, മിക്സി നോക്കുന്നതിൻ്റെ അവരെ മിക്സി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വേറെയും പാത്രങ്ങളെല്ലാം കണ്ടിട്ട് നോക്കലാന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ ഓഫർ ബോർഡ് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് നോക്കലാന്ന്. അപ്പോൾ അവിടെ കുക്കറിൻ്റെ റേറ്റ് കണ്ട്, 5 ലിറ്ററിൻ്റെയും ഇംപെക്സിൻ്റെ കുക്കർ 800 something rupees. അതുപോലെ തന്നെ ഇംപെക്സിൻ്റെ ഫ്രൈ പാനും നോൺ സ്റ്റിക് തവയും കൂടിയിട്ട് 1500 അങ്ങനെ റേറ്റ് ഉണ്ടേനു. ഓരോ ബ്രാൻഡിന് ഓരോ റേറ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ഇമ്പെക്സിൻ്റെ ഇതിന് 1500 കണ്ട സെയിം സാധനം കമ്പനി മാറ്റായിട്ട് കടായി, നോൺ സ്റ്റിക്ക് ഫ്രൈ പാന്, നോൺ സ്റ്റിക്ക് തവ ഇങ്ങനെ വന്നിട്ട് 1200 rupees കണ്ടിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇറങ്ങാൻ നോക്കുമ്പോൾ കണ്ടിട്ടുള്ളത്. പിന്നെ അത് ആവശ്യമില്ലാത്തതുകൊണ്ട് വാങ്ങിയിട്ടില്ല. ഇൻഷാല്ലാ വീടെല്ലാം ആയി വീട്ടിൽ കൂടുന്ന ടൈമിന് ഒരുപാട് സാധനങ്ങൾ വാങ്ങുമല്ലോ, അന്നേരം ഒക്കെ കാണിച്ചു തരട്ടാ. പിന്നെ ഇത് നമ്മളിവിടുന്ന് അയൺ ബോക്സ് നോക്കലാണ്. അയൺ ബോക്സിന് നല്ല ഓഫർ ഉണ്ടേനു, 37% ഓഫർ അങ്ങനെ ഉണ്ടേനു. അപ്പോൾ ഒരു അയൺ ബോക്സ് വാങ്ങിയിട്ടുണ്ട്. അയൺ ബോക്സ് ഞങ്ങളെടുത്തുള്ളത് പോയിട്ടുണ്ടേനു. അപ്പോൾ ഒരു അയൺ ബോക്സും വാങ്ങിയിട്ടുണ്ട്, അതും 600 something rupees ഒരു അയൺ ബോക്സാണ് വാങ്ങിയിട്ടുള്ളത്. അതും PG കൊണ്ടാണ് വാങ്ങിയിട്ടുള്ളത്. എല്ലാം നല്ല ബ്രാൻഡഡ്, നിക്ഷാനെല്ലാം ബ്രാൻഡഡ് അല്ലാണ്ട് ലോക്കലൊന്നും ഉണ്ടാക്കില്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ബ്രാൻഡഡായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഉള്ളത്. എല്ലാവർക്കും ഈ ഒരു ഓഫർ ടൈം ആയതുകൊണ്ട് തന്നെ അഫോർഡബിൾ പ്രൈസാണ്, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാ നമ്മളെ മറ്റേ ഇതെല്ലാം ഇല്ലേ, ഉള്ളിയെല്ലാം കട്ടാക്കുന്ന സാധനം, ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 200 somethingനായിട്ട് മീഷോന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിലും അത് പക്ഷേ ഞാനങ്ങനെ വർക്ക് ചെയ്തിച്ചില്ല, എന്നാലും അതങ്ങനെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നതെന്നില്ല. പക്ഷേ ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, ഇതിനെല്ലാം 300 something അങ്ങനെയായിട്ട് വരുന്നുണ്ട്. ബട്ട് നമ്മൾ വിചാരിക്കുന്നതിനേക്കാട്ട് പവറായിട്ട് എല്ലാം കട്ടാക്കിയിട്ട് കിട്ടും. പിന്നെ ഇതാ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഭാഗത്തൂടെ പോക്കാന്ന് കേട്ടോ. അപ്പോൾ ഇൻഡക്ഷൻ കുക്കറിന് വേണ്ട, ജസ്റ്റ് നോക്കലാന്ന്, വന്നാലും വന്നില്ല, അപ്പോൾ എല്ലാം നോക്കലെന്നെ. അങ്ങനെ ഇതാ പിന്നെ ഈ ഒരു സാധനം ഇല്ലേ, ഇനി ആ ഒരു സാധനം പത്തിരി ഉണ്ടാക്കുന്ന സാധനം കേട്ടോ, അതും ഈ കരണ്ടിൻ്റെ പത്തിരി ഉണ്ടാക്കുന്ന. പിന്നെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളാണ് കേട്ടോ, ഫുള്ള് ബക്കറ്റ്സ് അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ, നല്ല ഫൈബറും പ്ലാസ്റ്റിക്കെല്ലാം ആയിട്ടുള്ള ജം പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാം നല്ല സാധനങ്ങളാണ്. പിന്നെ ബോട്ടിൽസ്, വാട്ടർ ബോട്ടിൽസ്, പിന്നെ ഡബകൾ, ഓരോന്നിട്ട് വെക്കാൻ പറ്റിയ ബേസുകൾ, അങ്ങനെ കുറേ പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ടായിട്ടുണ്ടേനു. അതും നല്ല ഓഫറിൽ തന്നെയാണുള്ളത്. ബക്കറ്റ്സിനെല്ലാം നല്ല റേറ്റ് കുറവുണ്ടേനു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ജസ്റ്റ് കണ്ണൂരുള്ള ആൾക്കാർ കണ്ണൂർ നിക്ഷാനൊന്ന് വിസിറ്റ് ചെയ്യുക. എന്തായാലും നിക്ഷാനെ പറ്റി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, കാരണം അത്ര കാളേനു. നമുക്ക് അതിൻ്റെ ഉള്ളിലെത്തിയിട്ട് പുറത്തിറങ്ങണം എന്നുള്ളൊരു മൂടേ ഇല്ലേനു, കാരണം അത്ര കാളും എന്താ പറയുക, ഒരു രാത്രി എന്നുള്ളൊരു ഫീലേ ആടെ കിട്ടുന്നില്ലേനു, അത്രക്ക് ക്രൗഡായിട്ടുണ്ടേനു. പിന്നെ ഇതുണ്ട ഇംപെക്സിൻ്റെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ ബിരിയാണി പൊട്ടാന്ന് കേട്ടോ. അത് എത്രയോ പറയുന്നുണ്ട് അവർ, ഞാൻ ശരിക്കും നോക്കിക്കില്ല, ഇപ്പോൾ ആവശ്യമില്ലല്ലോ, അല്ല വീട്ടിൽ കൂടുന്ന ടൈമിനല്ല, അന്നേരം നോക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇത് കണ്ട, ഈ ഒരു ഡിന്നർ സെറ്റില്ലേ, അതിനെന്തോ ഒരു മെറ്റീരിയൽ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള, നമുക്ക് ഷോ പീസായിട്ടെല്ലാം വെക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റായിരുന്നു. അപ്പോൾ അതും ജസ്റ്റ് നോക്കലാണ്. പിന്നെ ഇതാ കുക്കറിൻ്റെ ഭാഗത്തിനൊന്നും കൂടി പോക്കാന്ന്, കുക്കറിന് നല്ല ഓഫറുണ്ട് കേട്ടോ. 3 liter 5 liter, പിന്നെ ആ 3 liter 5 ഉം 2
5, 3, 2 അങ്ങനെ വരുന്നൊരു കോംബോ വരുന്നുണ്ട്. അത് നല്ല അഫോർഡബിൾ പ്രൈസിനുണ്ടേനു. പിന്നെ അപ്പച്ചട്ടികൾ അങ്ങനത്തെ ഇതെല്ലാം നല്ല ഓഫറിൽ കിട്ടുന്നുണ്ടേനു. പിന്നെ ഈ ഒരു സാധനം കേട്ടോ, ഇത് മറ്റേ നമ്മുടെ ലോഷനും ലിക്വിഡെല്ലാം ഇട്ട് വെക്കാൻ പറ്റിയ, അപ്പോൾ അതും ഉണ്ടായിരുന്നു. നല്ല അതും നല്ല എന്തിനാണെന്ന് വെച്ചാൽ വാഷ് ബേസിൻ്റെ അടുത്തെല്ലാം നമുക്ക് ലിക്വിഡെല്ലാം ഇട്ട് വെക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സാധനമാണ്. പിന്നെ എൻ്റെ കണ്ണു പോയിട്ടുള്ള നേരെ കേക്കിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. കേക്കിൻ്റെ ഇത് നോസിലിൻ്റെ സെറ്റാണ്, അത് 120 അങ്ങനെയായിട്ടാണ് തന്നെ വരുന്നത്. പിന്നെ കുറേ ടിന്നുകൾ പാത്രങ്ങൾ പല ഷേപ്പുള്ളതുണ്ട്, പല ക്വാളിറ്റി ഉള്ളതുണ്ട്. അപ്പോൾ തൽക്കാലം അതെല്ലാം എൻ്റെ അടുത്തുള്ളതുകൊണ്ട് വാങ്ങിയിട്ടില്ല. ഇൻഷാല്ലാ ഒരു ഓവണെല്ലാം വാങ്ങണം, അതിന് വേണ്ടിയിട്ടെല്ലാം പോകാനുണ്ട്. ആ ഒരു ബ്ലോഗെല്ലാം ചെയ്യും ഇൻഷാല്ലാ. പിന്നെ വേറെന്താ, ആ ഇതെല്ലാം കേക്കിൻ്റെ ആ ഒരു ഏരിയ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ പുഡ്ഡിംഗ് ട്രേസ് അങ്ങനത്തെ അല്ല, ചെറിയ 200 സംതിങ്ങിൻ്റെ എല്ലാം പുഡ്ഡിംഗ് ട്രേ ഉണ്ടായിരുന്നു. നമുക്കൊരു രണ്ടാളെല്ലാം വരുന്ന പരിപാടിക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ. പിന്നെ ബാക്കി ഫുള്ള് നോൺ സ്റ്റിക്കിൻ്റെ ആയിട്ടുള്ള തന്നെ തവകളും കാര്യങ്ങളും. ആ ഈ ഒരു തവയാണ് കേട്ടോ, ഇംബെക്സിൻ്റെ ഈ ഒരു 3 വരുന്ന സെറ്റിനാണ് 1200 പറഞ്ഞുള്ള നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു കടായി. പിന്നെ ഫ്രൈ പാന്, പിന്നെ തവ അങ്ങനെ വരുന്നതാണ് 1200. നല്ല വേർത്തായിട്ട് തോന്നിയിട്ടുണ്ടീനോ. പിന്നെ ഇതാ ഇതെല്ലാം ബിരിയാണി പൊട്ടും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കേട്ടോ. പിന്നെ ഇനി നെക്സ്റ്റ് വേറെന്തേലും നോക്കിയിട്ടുള്ളത്, അതും ഈ കുക്കറിനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെ കോംബോ വരുന്നുണ്ട്. 2 എല്ലാം കോംബോ ആയിട്ട് വരുന്നുണ്ടേനോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറ്റേ ഇതില്ലേ ആടിപ്പ ലക്കി കോൺടെസ്റ്റ് നടക്കുന്ന അതിന് വേണ്ടിയിട്ട് പേരെഴുതിയിടാനും എല്ലാം കൊടുത്തിട്ടുണ്ടേനു. പിന്നെ ഭയങ്കര ക്രൗഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ എന്തോ പോലെ ഉണ്ടേനു ഫസ്റ്റ്. എന്നാലും കുറച്ചായിട്ട് ഓരോന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്, വെറും ആ ഒരു ഷോപ്പിംഗ് വ്ളോഗ് മാത്രമാണ് കേട്ടോ. പിന്നെ വേറെ എന്താ നോക്കിയിട്ട് ആ ബാക്കി ഒന്ന് കണ്ടുനോക്കട്ടെ. പിന്നെ നമ്മൾ TV ഭാഗത്ത് പോയിട്ടുണ്ടായിരുന്നു. കണ്ട വെറും 300,000 അത്രയും ഇല്ലോട്ട, അത് ഓഫറിൽ 2 lakh സംതിങ്ങിന് കൊടുക്കുന്നുണ്ട്. നമ്മൾ അത്രയൊന്നും എടുത്തിട്ടില്ല, ചെറിയൊരു TV എടുത്തിട്ടുള്ളത്. പിന്നെ TV എടുക്കുന്നതിനൊന്നും വീഡിയോ ഞാൻ ഇതിൽ ആഡാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഓഫറിൻ്റെ ഇത് സ്ലിപ്പെല്ലാം ഫില്ല് ചെയ്തിട്ട് ഇട്ട് കൊടുക്കലാണ്. ഭാഗ്യേണ്ടേ കിട്ടും, കിട്ടിയാൽ അത് വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേറെന്താ നോക്കിയിട്ടുള്ള, വേറൊന്നും നോക്കിയിട്ടില്ല. പിന്നെ നേരെ പോക്കാണ് കേട്ടോ. പിന്നെ അപ്പം തന്നെ ലേറ്റ് ആയിട്ടൊരു 8 അങ്ങനെ സംതിങ് ആയിട്ടുണ്ടായിരുന്നു. ഇനി വേഗം തിരിച്ച് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ അന്ന് എന്തോ ഒരു പ്രോഗ്രാമുള്ള ഒരു ദിവസമായിരുന്നു, എന്തോ ചതയത്തിൻ്റെയോ അങ്ങനെ ഏറ്റവും എന്തോ പരിപാടിയുള്ള ദിവസമായിരുന്നു. ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളെല്ലാം ആയിട്ട് പെട്ടെന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്തെല്ലാം മെച്ചപ്പെടുത്തേണ്ടതെന്നെല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഫുള്ള് ഷെയർ ആക്കി കൊടുക്കുക, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, ചാനൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇനി അടുത്ത ഒരു നല്ല അടിപൊളി വ്ളോഗുമായിട്ട് വരുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ്. ഇറ്റ്സ് മീ ജസ്മിസ് വേൾഡ്.